റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള എണ്ണ ഒഴുക്ക് അധികം വൈകാതെ നിൽക്കും. ഇറാനിൽ നിന്നും പണ്ട് ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ അതിശക്തിയായി ഒഴുകിയിരുന്നു, അതും നല്ല ഡിസ്കൗണ്ട് വിലയിൽ. ഇറാൻ ഉപരോധ വക്കിലായിരുന്നപ്പോൾ ഇന്ത്യ ഇറാനിൽ നിന്നും എണ്ണ വാങ്ങി അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെ പ്രേരണയിൽ ഇന്ത്യ പതിയെ ഇറാനെ കൈവിടുകയായിരുന്നു. റഷ്യയിൽ നിന്നുമുള്ള എണ്ണ കയറ്റുമതിയിൽ ഇന്ത്യക്ക് ഇറാൻ നൽകുന്ന പാഠം ശരിക്കും എന്താണ്? 2022 മുതൽ ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ ഊർജ കയറ്റുമതി വർദ്ധിച്ചു വരികയാണ്. ഉക്രൈൻ അധിനിവേശത്തിൻ്റെ പേരിൽ പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടേണ്ടി വന്ന റഷ്യ ഇന്ത്യയിൽ തങ്ങളുടെ ക്രൂഡ് ഓയിലിൻ്റെ വിശ്വസനീയമായ ഒരു വിപണി കണ്ടെത്തുകയായിരുന്നു. ഒപ്പം വിലക്കുറവിൽ എണ്ണ തരാമെന്നും സമ്മതിച്ചു. ന്യൂഡൽഹി ശരിക്കും ഈ അവസരം മുതലെടുക്കുകയും ഒരു വർഷത്തിനുള്ളിൽ ക്രമേണ റഷ്യൻ എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. റഷ്യയിൽ നിന്നുള്ള ഊർജ ഇറക്കുമതിയിൽ ഇന്ത്യ ശുഭപ്രതീക്ഷ പുലർത്തുന്നുണ്ടെങ്കിലും ഉപരോധങ്ങളും ഊർജ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളും കാരണം സമീപ ഭാവിയിലും ഇന്ത്യക്ക് ഇതേ രീതിയിൽ റഷ്യൻ എണ്ണ ലഭ്യമാകുമോ എന്നത് ഒരു ആശയക്കുഴപ്പം തന്നെയാണ്. ഇവിടെയാണ് ഇറാനുമായുള്ള ഇന്ത്യയുടെ അനുഭവ പരിചയം എടുത്തു പറയേണ്ടത്. റഷ്യയെപ്പോലെ ഒരു കാലത്ത് ഇറാനും ഇന്ത്യക്ക് വലിയ എണ്ണ വിതരണക്കാരായിരുന്നു. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഏർപ്പെടുത്തിയ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാൻ ഇന്ത്യയിലേക്ക് പ്രതിവർഷം $10 ബില്യൺ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. 2019 വരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരിൽ ഒരാൾ ഇറാനായിരുന്നു. എന്നാൽ ശക്തമായ പാശ്ചാത്യ പ്രേരണയ്ക്കെതിരെ തന്ത്രപരമായ സ്വയം ഭരണാധികാരം കർശനമായി നിലനിർത്തുന്നതിന് പേരുകേട്ട ഇന്ത്യ അവരുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ നിർബന്ധിതരായി. ഒടുവിൽ ഇന്ത്യയുടെ ഊർജ ബാസ്ക്കറ്റിൽ നിന്ന് ഇറാൻ അപ്രത്യക്ഷമാവുകയായിരുന്നു. ഇന്ത്യയുമായി വ്യാപാരം നടത്തുമ്പോൾ റഷ്യ ഇറാൻ്റെ പാതയിലേക്ക് പോകുമോ എന്നതാണ് നിലവിലെ ആശങ്ക. ഒന്നാമതായി, ഇറാനുമായും റഷ്യയുമായും ഇന്ത്യയുടെ എണ്ണ വ്യാപാരം രൂപപ്പെടുത്തുന്നതിന് പിന്നിലെ പ്രധാന ശക്തിയാണ് ഡിസ്കൗണ്ടുകൾ. നേരത്തെ ഇറാനും ഇന്ത്യക്ക് കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വിൽക്കാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് ഇറാൻ്റെ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിന് ക്രമേണ രാജ്യത്തിന് പ്രചോദനമായി. മോസ്കോ ഡിസ്കൗണ്ട് നീട്ടിയതിനു ശേഷമാണ് ഇന്ത്യയുടെ റഷ്യൻ എണ്ണയുടെ ഉപഭോഗം കൂടിയത്. 2021 ഓർക്കണം, ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ ഫോസിൽ ഇന്ധന ഇറക്കുമതി കഷ്ടിച്ച് $5 ബില്യൺ ആയിരുന്നു. എന്നാൽ 2022 ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച ശേഷം റഷ്യയിൽ നിന്നും ഇത് കുത്തനെ കൂടുകയായിരുന്നു. രണ്ടാമതായി, ഇറാനും റഷ്യയും തമ്മിലുള്ള ഇന്ത്യയുടെ വ്യാപാരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സവിശേഷതയാണ് ഉപരോധങ്ങൾ. US ഡോളറിൻ്റെ ഉപയോഗത്തിന് ഇറാനും റഷ്യയ്ക്കും സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും ഒരു തടസ്സമാണ്. ഇറാനുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന അനുഭവ പരിചയം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യ പരിശോധനയാണ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബഹുമുഖ തന്ത്രപരമായ ബന്ധം ഇറാനുമായുള്ള ബന്ധത്തെക്കാൾ ശക്തവും ആഴമേറിയതുമാണെങ്കിലും എന്നും ഇതുപോലെ എണ്ണ ഒഴുകില്ല. അതേസമയം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ദീർഘകാലമായുള്ള ഒന്നായി കണക്കാക്കാനാവില്ല. ഒരു റിയലിസ്റ്റ് വീക്ഷണത്തിൽ ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഉപരോധം ബാധിച്ച ഒരു രാജ്യത്തെ സഹായിക്കാനുള്ള അവരുടെ ബന്ധത്തെ വിലമതിച്ചതുകൊണ്ടല്ല, മറിച്ച് അവർ വാഗ്ദാനം ചെയ്ത കിഴിവുകൾക്കായാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതിന് ഇന്ത്യക്ക് വില പ്രധാനമാണ്. കൂടാതെ G7 വിലപരിധി, റഷ്യൻ എണ്ണയ്ക്കുള്ള ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ്, റഷ്യൻ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കൽ തുടങ്ങി നിരവധി ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടും. പടിഞ്ഞാറൻ നിയന്ത്രിത സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളെ മറികടക്കുന്ന ഒരു സമഗ്രമായ പേയ്മെൻറ്റ് സംവിധാനമില്ലാതെ ഇന്ത്യൻ ബാങ്കുകൾ എപ്പോഴും ഭയത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും നിഴലിലായിരിക്കുമെന്നും ഇന്ത്യ മനസ്സിലാക്കണം. റഷ്യയുമായി ഇടപാട് നടത്തുമ്പോൾ ഇവിടെയാണ് ഇന്ത്യയും റഷ്യയും ചിന്തിക്കുകയും രൂപാറൂബിൾ സമ്പ്രദായം എത്തിക്കുകയും ചെയ്യേണ്ടത്. അത്തരമൊരു പേയ്മെൻറ്റ് സംവിധാനത്തിൽ പ്രതിരോധം ഇന്ത്യ റഷ്യ വ്യാപാരത്തിൻ്റെ ഭാവി നിർണ്ണയിക്കും.